Radio Sanremo. ഇത് എല്ലാം ഞങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ടുള്ളൊരു പോക്കല്ല. കുഞ്ഞിൻ്റെ വരവ് താമസിച്ചാൽ ഞങ്ങൾ ഇനിയും വരും. ബാഡി എയുടെ അഭാവത്തിൽ കമ്പനി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ് അത്യാവശ്യമായി ഈ മീറ്റിംഗ് വിളിച്ചുകൂട്ടിയത്. ഏതൊക്കെ സെക്ഷനുകളിൽ ഏതൊക്കെ ഫയലുകളാണ് കെട്ടിക്കിടക്കുന്നതെന്ന് പരിശോധിക്കാൻ. അഭിഷേക്, അനുവാദം വാങ്ങാനും കാത്തു നിൽക്കാനൊന്നും നിന്നില്ല, ഞാനിങ്ങ് കയറി പോന്നു. ജേക്കബിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു അനുവാദത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഓഫീസിൽ ചില റൂൾസ് ഉണ്ട്, അത്രമാത്രം. ഓ, എന്ത് റൂൾസ്? സാറിന്റെ വിളി നോക്കി ഞാൻ ദിവസങ്ങളായി കാത്തിരിക്കാം, എന്നാ വിളി വന്നില്ല. അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഓഫീസിലെ ചില പ്രശ്നങ്ങളെ കുറിച്ച്. പണം ശരിയാവത്തോണ്ടാ വിളിക്കാതിരുന്നത്. എന്റെ സാറേ, ഞാനും ആകെ പ്രശ്നത്തിലാ. എന്റെ വീടിന്റെ പണി പാതി വഴി കിടക്കുക. സഹായിക്കാമെന്ന് പറഞ്ഞല്ലോ, ഒരല്പം സാവകാശം വേണമെന്ന് മാത്രം. അതെങ്ങനെയാ സാറേ, ഓരോരോ കാര്യങ്ങൾക്ക് ഓരോ സമയമില്ലേ? ഇപ്പൊ തന്നെ അർജുൻ സാറിന്റെ ഭാര്യയുടെ കാര്യം, അവരെവിടെ? മറ്റൊരാളുടെ കുഞ്ഞുമായിട്ടാ നാട് വിട്ടിരിക്കുന്നെ. വകുപ്പുകൾ ഒരുപാടാ. വേറൊരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടാ പോയതെന്ന്. അത് താൻ അവിവേകമൊന്നും കാണിക്കരുത്. അതാ പറഞ്ഞത്, ഓരോന്നിനും ഓരോ സമയമുണ്ട്. വിത്ത് വിതയ്ക്കാനൊരു കാലം, അത് കൊയ്യാൻ മറ്റൊരു കാലം. ജേക്കബ്, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ ശരിയാവും, അതുവരെ താനൊന്നും ക്ഷമിക്ക്. ഞാൻ കാണിക്കുന്ന ക്ഷമയും കരുതലൊന്നും സാർ എന്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാ പ്രമാണം. ആ നാഗപ്പം വന്നിരുന്നു, അയാളുടെ കുഞ്ഞിനെ കാണാനില്ലെന്നും പറഞ്ഞു. പരാതി എഴുതി തന്നത് ഞാൻ മടക്കി വച്ചിരിക്കുക. ഇതുവരെ നിവർത്തിയിട്ടില്ല. കാര്യങ്ങൾക്കൊരു തീരുമാനമായില്ലെങ്കിൽ ഞാൻ ദേശായി വീട്ടിലേക്ക് കയറി വരും. മീരമോൾ എവിടെയുണ്ടെന്നും സുകന്യ ആരുടെ കുഞ്ഞാണെന്നും എനിക്ക് പറയേണ്ടി വരും. പോയിട്ടുവരാം.
ഹർഷേ മോളെ, ആ മോളെ, അമ്മ കൊണ്ടുവന്ന നട്സൊക്കെ എന്റെ മോള് കഴിച്ചോ? കുറച്ച് സമയം കൂടി കഴിയട്ടെ അമ്മേ, ഇപ്പോഴല്ലേ ക്യാരറ്റ് ജ്യൂസ് കുടിച്ചോ. മായാവതി, വർഷ എന്തിനാ ഇങ്ങനെ നിർബന്ധിക്കുന്നേ? ഈ സമയത്ത് അമ്മ കഴിക്കുന്ന ആഹാരം പ്രധാനമാണ്. കുഞ്ഞ് നല്ല മിടുക്കനായിട്ടിരിക്കണമെങ്കിൽ അമ്മ എപ്പോഴും നല്ല നല്ല ആഹാരങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണം, അറിയാവോ? ഊർമിളെ, ഇന്നലെ മുതൽ നിന്നോടൊരു കാര്യം ചോദിക്കണം എന്ന് ഞാൻ കരുതി. എന്താ അമ്മേ? നാഗപ്പനും ഭാര്യയും വന്നപ്പം നീ എന്താ അർജുന്റെ അഡ്രസ് കൊടുക്കില്ല എന്ന് പറഞ്ഞത്? അത് ആ കാര്യം ശരിയായില്ലെന്നാ എന്റെ അഭിപ്രായം. അതിന് പലരും ശരിയല്ലാത്ത കാര്യങ്ങളല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. അവരാണെങ്കിൽ അയ്യോ പാവങ്ങളാ, ആർക്ക് വേണമെങ്കിലും അവരെ ചവിട്ടിത്തേക്കാം, ആരും ചോദിക്കാനില്ലല്ലോ. ചോദിക്കേണ്ട ആള് മോളിലിരുന്നെല്ലാം കാണുന്നുണ്ട്, അത് മറക്കണ്ട. ഊർമിളയൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ. അത് അമൃതയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാ. ജീവൻ രക്ഷിക്കാനോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമൃത യഥാർത്ഥത്തിൽ ഇപ്പോഴും അവളൊരു അബ്നോർമൽ അവസ്ഥയിലാണ്. അതും നാഗപ്പൻ അഡ്രസ് കൊടുക്കുന്നതും തമ്മിൽ എന്താ ബന്ധം? എനിക്കും അമൃത ഒന്ന് കാണണമെന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇക്കാലം അത്രയും അവളെ വളർത്തിയത് ഞാനല്ലയോ. മായാവതി, അമൃതയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങള് ഇവിടെ എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇപ്പൊ ഈ കാണണമെന്നുള്ള ആഗ്രഹം എന്തിനാ? അയ്യോ, അതുകൊണ്ടൊന്നും അല്ല, ഭ്രാന്ത പിടിച്ച അമൃതയെ ഒന്ന് കാണണമെന്ന് തോന്നി, അത്രേ ഉള്ളു. മായാവതി, അമൃതയ്ക്ക് നിങ്ങൾ പറയുന്നത് പോലെ ഭ്രാന്തൊന്നുമില്ല, ഒരു ചെറിയ ഡിപ്രഷൻ, അത്രേ ഉള്ളു. ഇപ്പൊ മുത്തശ്ശി ചോദിച്ചതിന്റെ ഉത്തരം ഇതൊന്നും അല്ലല്ലോ. അമ്മേ, അമൃത ആദ്യം ആത്മഹത്യ ചെയ്യാൻ പോയത് കുഞ്ഞിനെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാ. അവളിപ്പോ ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമൃതയുടെ ആത്മാവ് സ്വന്തം ശരീരത്തെ എപ്പോ വേണമെങ്കിലും കൊന്നു കളയാവുന്ന അവസ്ഥയാണ്. ഇപ്പോ നാഗപ്പനും അമ്പുജവും കുഞ്ഞിനെ ചോദിച്ചു ചെന്ന എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാനാവില്ല. അടുത്തതായിട്ട് അവളെ ട്രെയിനിനായിരിക്കും തലവെക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു മുഴം കയറിൽ എല്ലാം അവസാനിപ്പിക്കും. ഊർമിള പറഞ്ഞത് വളരെ ശരിയാ. അമൃതയുടെ ഈ മാനസികാവസ്ഥയില് നാഗപ്പനെയും അമ്പുജത്തെയും കാണാൻ പാടില്ല. അമൃതയുടെ മനസ്സ് പഴയ നിലയിലാവുന്നത് വരെ നമുക്ക് കാത്തിരുന്നേ മതിയാവൂ. വലിയൊരു ദുരന്തത്തിൽ നിന്ന് കരകയറാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും. ശരിയാണ്, അമൃത തിരിച്ചു വരുന്നവരെ കാത്തിരിക്കാം, അത് മാത്രമാണ് ഒരു മാർഗം. അതിനിടയ്ക്ക് ആരും അവരെ ശല്യം ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ കമ്പനിയെ ബാധിക്കാൻ പാടില്ല. ആ, അതിനുള്ള പോംവഴിയല്ലേ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ബോർഡിന്റെ തീരുമാനം എന്ത് തന്നെ ആയാലും ഞാനത് അംഗീകരിക്കും. എത്രയും വേഗം പുതിയ തസ്തിക ഉണ്ടാക്കി നിയമനം നടത്തണം. അഭിഷേകിന് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കണം. കമ്പനിയുടെ കാര്യത്തിൽ കൂടുതൽ പവർ ഉണ്ടാവുന്ന രീതിയിൽ അഭിഷേകിന്റെ പോസ്റ്റ് റീക്രിയേറ്റ് ചെയ്യണം. കമ്പനിയുടെ വിദേശ കോൺഫറൻസുകളൊന്നും മാറ്റിവെക്കരുത്.
നമ്മുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളുമായി കമ്പനിയെ കൂട്ടിക്കുഴയ്ക്കരുത്. എന്തു പ്രശ്നമായാലും അതൊന്നും കമ്പനിയെ ബാധിക്കരുത്. ഊർമിള പറഞ്ഞത് വളരെ ശരിയാ. അത് ഞാനും അംഗീകരിക്കുന്നു. വള്ളിയമ്മയെ ജീവനുള്ള പോലെ വരച്ചു വെച്ചിട്ടുണ്ട്. അതെ കോകില, നീ പറഞ്ഞത് ശരിയാ, ശരിക്കും ജീവനുള്ളത് പോലെ. അമൃത, അയ്യോ എന്തേ കാണിച്ചേ? ഈ കൈക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ട് മോളെ. നീ വലിയ ആളായി വരും. കലാകാരന്മാരോട് മനസ്സ് തുറന്ന് സ്നേഹം കാണിക്കുന്നവരാ ഇവിടുത്തുകാർ. എന്നാലും മോളെ, എപ്പോഴും കൂടെ നടന്നിട്ടും നിനക്ക് ഇത്രയും കഴിവുള്ള കാര്യം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഇത് അത്ര വലിയ കഴിവൊന്നും അല്ല കോകില ചേച്ചി. ദാ നോക്ക്, അമൃത മോള് വരച്ചതാ. എന്താ ഗോകുലായി പറയുന്നേ? ഇത് അമൃതമോള് വരച്ചതാണെന്നോ? അതേണ്ണാ, എന്ത് രസമായിട്ട് വരച്ചിട്ടുണ്ടെന്ന് നോക്കിയേ. നമ്മുടെ വള്ളിയമ്മേക്കാൾ ഭംഗിയില്ലേ ഈ ചിത്രത്തിന്? സൂപ്പർ ആയിട്ടുണ്ട്. അർജുൻ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കുമോ? എന്താ ഗോകുലേച്ചി? നിങ്ങൾ ഈ പട്ടിക്കാട്ടിൽ കഴിഞ്ഞു കൂടേണ്ടവരല്ല. നിങ്ങൾ ഇവിടെ നിന്ന് പോണം. അർജുനും അമൃത ഇവിടുന്ന് പോണെന്നോ? നീ എന്തൊക്കെയാ ഗോകുലായി പറഞ്ഞു വരുന്നേ? അതെ അണ്ണാ, ഇത്രയും കഴിവുള്ള അമൃതമോള് ഈ നാട്ടിലല്ല കഴിയേണ്ടത്. ഈ നാട്ടിൽ നിന്ന നമ്മുടെ സ്നേഹം മാത്രമേ ഇവൾക്ക് കിട്ടൂ. അത് പോരാ, അമൃതമോളുടെ കഴിവ് ലോകം അറിയണം. ഒരുപാട് പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ഇവളെ തേടി വരണം. ഞങ്ങൾക്ക് അതൊക്കെ കാണണം, അല്ലേ അണ്ണാ? ഗോകുല പറഞ്ഞത് ശരിയാ. ഇവിടെ നിന്ന ആരും ആരും അറിയാതെ ഒന്നും ആകാതെ നിങ്ങളുടെ ജീവിതം നശിച്ചു പോവും. ഏയ് ഇല്ലണ്ണാ, പേരിനും പണത്തിനും പ്രശസ്തിക്കും ഒന്നും തരാൻ കഴിയാത്ത മറ്റു ചിലതുണ്ട്. അത് നിങ്ങളുടെയൊക്കെ ഈ സ്നേഹമാ. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന നിങ്ങളെയും ഈ ഗ്രാമത്തെ വിട്ട് എനിക്ക് എങ്ങോട്ടും പോണ്ട. എൻ്റെ ഏട്ടനോടൊത്ത് എന്നും എനിക്കിവിടെ കഴിഞ്ഞാൽ മതി. പ്രശസ്തിയെക്കാളും വലിയ അംഗീകാരത്തെക്കാളും എന്നെ സന്തോഷിപ്പിക്കുന്നത് എൻ്റെ ഏട്ടനുമൊത്തുള്ള ഈ ചെറിയ ജീവിതം. മോളെ, എത്രയും പെട്ടെന്ന് അപ്പോയിന്റ്മെന്റ് നടത്തണം. ഇനി വൈകിക്കരുത്. ബോർഡ് മീറ്റിംഗിലെടുത്ത തീരുമാനം അതാ. പക്ഷേ
ആരെയും പഠിപ്പിച്ചെടുക്കാനുള്ള സമയമില്ല. എക്സലന്റ് ആയ ഒരാളെ എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടണം. ന്യൂസ് പേപ്പറിൽ ഒരു ആഡ് കൊടുത്താലോ ദേവേട്ട, അത് കണ്ട ആൾക്കാർ വരില്ലേ? അത് ശരിയാ, ആ വഴി ആലോചിക്കാവുന്ന. ഡാഡി, ഞാനൊരു സജഷൻ പറയട്ടെ, നമുക്ക് ഈ കൺവെൻഷണൽ രീതികളൊക്കെ വിട്ടിട്ട് ജോബ് സൈറ്റ്സിൽ ഒരു ആഡ് കൊടുത്താലോ? എന്ത് ചെയ്തിട്ടായാലും എത്രയും പെട്ടെന്ന് തന്നെ ഒരാളെ കണ്ടെത്തണം. പെട്ടെന്ന് കണ്ടെത്തണോന്നൊക്കെ പറയുമ്പോ ഞാൻ ആലോചിച്ചിട്ട്. ആന്റി, ഇത് മാർക്കറ്റിൽ മീൻ വിൽക്കുന്ന കാര്യത്തിനെ പറ്റിയല്ല, കമ്പനിയുടെ എഒ പോസ്റ്റിനെ പറ്റിയാ. അതുകൊണ്ടാ ഞാൻ ആലോചിക്കാന്ന് വെച്ചത്. ഡാഡി, ചെന്നൈയിലോ ബാംഗ്ലൂരിലോ ഉള്ള ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനിയിൽ നിന്ന് ആരെങ്കിലും ഒരാളെ നമുക്ക് ചാടിച്ചാലോ? അതൊരു ഉഗ്രൻ ഐഡിയ. ആ, ഇത് തന്നെയാ ഞാനും പറയാൻ വന്നത്. ആ, അഭിഷേക് പറഞ്ഞ വഴിക്ക് നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ പുതിയ എഒ ചാർജ് എടുത്താലും നീ കുറച്ച് ഓവർ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. കുറച്ച് ഉത്തരവാദിത്തങ്ങൾ നിന്നെ ഏൽപ്പിക്കും. കോയമ്പത്തൂരിലും ചെന്നൈയിലുള്ള റീജൻസ് ഒക്കെ നീ തന്നെ നോക്കിക്കൊള്ളണം. ഡാഡി, അങ്ങനെയാണെങ്കിൽ ലോക്കൽ ക്ലയൻസിൻ്റെ ഡീലിങ്സിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും വേണം. ഞാനൊരു സജഷൻ പറയട്ടെ. നമുക്ക് കിരണിനെ നമ്മുടെ കമ്പനിയിലേക്ക് വിളിച്ചാലോ? ആ, കിരൺ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു റിലീഫായിരിക്കും. പിന്നെ ലോക്കൽ ക്ലയൻസിൻ്റെ കാര്യങ്ങളൊക്കെ കിരൺ ഡീൽ ചെയ്യുകയും ചെയ്യും. കിരൺ സിൻസിയറായ ചെറുപ്പക്കാരനാ, എനിക്ക് കിരണെ ഇഷ്ടമാ. നമ്മളൊരു ഓഫർ കൊടുത്താ കിരൺ സ്വീകരിക്കൂ? അയ്യോ, അതിനല്ലയോ ഞാൻ. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ കിരൺ അത് തള്ളിക്കളയാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ എന്ത് പറയുന്നോ അവൻ അതുപോലെ അനുസരിക്കും. ദേശായി വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് എന്റെ കൂടി പ്രശ്നമാണല്ലോ. കിരൺ വന്നു കഴിഞ്ഞാ പിന്നെ വച്ചടി വച്ചടി കയറ്റമായിരിക്കും. ആ, എന്റെ മോനായതുകൊണ്ട് പറയല്ല, അവൻ ചാർജ് എടുത്തു കഴിഞ്ഞാ അർജുന്റെ കുറവ് ആരും അറിയില്ല. ആന്റി, ഏട്ടന്റെ ഒഴിവിലേക്കല്ല, എന്നെ സഹായിക്കാനാ കിരണിനെ വിളിക്കണം ഞാൻ പറഞ്ഞത്. ഏത് വലിയ എക്സിക്യൂട്ടീവ് വന്നാലും ഏട്ടന്റെ ആബ്സെൻസ് ആബ്സെൻസ് തന്നെയാ. അത്രയും ബ്രില്യൻസ് ഉള്ള ഒരാളെ കിട്ടാൻ പാടാ. ദേവേട്ട, ഞാൻ ഇപ്പഴാ ഒരു കാര്യം ഓർത്തത്. നമ്മുടെ പ്രിയങ്കയുടെ ഹസ്ബൻഡ് ഇല്ലേ, ആ ലില്ലിക്കുട്ടിയുടെ മോള് പ്രിയങ്ക, അയാള് ദുബായില് ഏതോ ഒരു കമ്പനിയില് ഉയർന്ന പോസ്റ്റിലായിരുന്നു. ഇപ്പൊ നാട്ടിലുണ്ട്. അയാളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താലോ, ചെലപ്പോ നമുക്ക് പറ്റിയ ആളാണെങ്കിലോ. മധു, പ്രിയങ്കയെ വിളിച്ച് അയാളുടെ ബയോഡേറ്റ ഒന്ന് എനിക്ക് മെയിൽ ചെയ്യാൻ പറ. പറ്റിയ ആളാണെങ്കിൽ നമുക്ക് അപ്പോയിന്റ് ചെയ്യാം. എന്താ ഓർമ്മളെ നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിനക്ക് തോന്നുന്ന എന്താ അഭിപ്രായം പറയാം. എന്റെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി എന്ത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും ദേവേട്ടനുണ്ട്. എത്രയും പെട്ടെന്ന് യോഗ്യതയുള്ള ഒരാളെ കണ്ടെത്തണം. We'll be right back.
அந்த மலையாளி ரொம்ப ஆபத்தானவன். அவன் எவ்வளவு சீக்கிரத்துல இந்த ஊரு விட்டு அனுப்ப முடியுமோ அவ்வளவு சீக்கிரம் ஓடிக்கணும். அப்படி அவனை ஓடிக்கல, அந்த மலையாளி இந்த ஊரில் எல்லா பெண்களையும் மயக்கி அவங்க வாழ்க்கை இல்லாதக்கிடும். அண்ணே, அந்த மார்க்கெட்டில் நம்மளோட பொன்னம்பல்லத்தை அடிச்ச, அதுவும் உங்களோட கண்ணு முன்னாடியே வச்சு. அப்புறம் உங்களை எதிர்த்து சம்சாரிச்சு. அவங்கள பெருமானிக்க இல்லையா, பயப்படுக மாட்டோம். அண்ணன் என்ன அடிக்காத சும்மா விட்டதுனால அவனோட தைரியம் கூடி போச்சு. இல்லனா ஏன் பொண்டாட்டி என் முன்னாடியே வச்சு சைட்டடிப்பானா? அவன் எனக்கு சவால் விடணும்னா உங்களுக்கு தான் சவால் விட்ட. അല്ലെങ്കിലും സ്വന്തം ഭാര്യ വിളിക്കുമ്പോ മാത്രം സമയമില്ല. മറ്റുള്ളവരെ അമ്പലത്തിൽ കൊണ്ടുപോകാനും കല്യാണത്തിന് കൊണ്ടുപോകാനും എന്തൊരു ഉത്സാഹം!